ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നത്. അൽഹംദുലില്ലാഹ് ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് 22ാമത്തെ ഇഫ്താർ വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടെ തന്നെ 2 റെസിപ്പീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ, മലബാർ സ്പെഷ്യൽ തേങ്ങാമൂറിൻ്റെയും പിന്നെ പൊട്ടറ്റോ ചീസി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ തേങ്ങാമുറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ സ്നാക്കാണ്. തേങ്ങൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടുന്നതുകൊണ്ടാണ് തേങ്ങാമുറി എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. അപ്പം 5 മുട്ട എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി തുടങ്ങണം. കുറച്ച് ഉപ്പും വെള്ളവും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ചധികം തന്നെ വേവിച്ചെടുക്കുക. കാരണം പിന്നെ തീരെ വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് തോല് പൊളിക്കുന്ന സമയത്ത് കിട്ടാതെ ആയിപ്പോവും. അപ്പോൾ അതാടെ അടുപ്പത്ത് വെച്ചിട്ട് ഇനിയുള്ള പരിപാടി ഉള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. പിന്നെ ഈ ഒരു തേങ്ങാമുറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ആവശ്യമുണ്ട്. നമ്മളൊരു കട്ട്ലൈറ്റിൻ്റെ ഏകദേശം ആ ഒരു ലുക്കിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇനിയുള്ള പരിപാടി പിന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കലാണ്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പണി പെട്ടെന്ന് കുറഞ്ഞു കിട്ടുമല്ലോ. പിന്നെ ഇന്ന് അത് മാത്രമല്ല ഉണ്ടാക്കുന്നത്, മുട്ട വേവിച്ചിട്ടുള്ള ഒരു ഉള്ളിവട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തിട്ടുള്ളൊരു സ്പെഷ്യൽ ഉള്ളിവടയാണ്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ 3 ഉള്ളി നമ്മൾ ഉള്ളിവടയിലേക്കും ബാക്കിയുള്ള ഉള്ളി നമ്മളെ മറ്റേ തേങ്ങാമുറിയിലേക്കുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആവശ്യത്തിന് പച്ചമുളകും 1 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അതാടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മസാലയും ഉരുളക്കിഴങ്ങും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. മുട്ടയും ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിവടയിലേക്കുള്ള ഉള്ളി കട്ട് ചെയ്തെടുക്കലാണ്. ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെയാണ് കുറച്ചുകൂടി നല്ലത് നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതുകൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് കുത്തിയെടുക്കണം. ആദ്യം തന്നെ ചൂട് തണിയുന്നതിന് മുന്നേ കുത്തിയെടുത്തിട്ടില്ലെങ്കിൽ കട്ട പിടിച്ചതുപോലെ ആയിപ്പോവും. അപ്പം നമ്മൾ ഉള്ളി അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിവടയിലേക്കുള്ളത് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങാമുറി ഉണ്ടാക്കാനുള്ള മസാലയിലേക്ക് ആ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് മാത്രം ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. അധികം ആയിപ്പോയി കഴിഞ്ഞാൽ നല്ലോണം ലൂസായിട്ടുള്ളൊരു ഇതായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിവടയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കടലക്കപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈവച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ അതും അവിടെ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു തിക്കിനനുസരിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 മുട്ട എടുക്കാം. ഞാനിവിടെ 1 മുട്ട എടുത്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കലാണ്. അതും അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് കൈവച്ചിട്ട് കുഴച്ചെടുക്കാം. പിന്നെ ഇത് നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം കുറച്ച് വലുപ്പത്തിലായി കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. പിന്നെ പൊട്ടിത്തെറി ഉള്ളിവട എന്ന് നമ്മൾ പേരിടേണ്ടി വരും. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ എൻ്റെ ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. ഭാഗത്തിന് ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മേത്തൊന്നും ആയിട്ടില്ല. ഇനി അത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാമുറി എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതേപോലെ കുറച്ച് വലിയ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ജസ്റ്റ് ഒരു തിക്കിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കട്ട്ലൈറ്റ് എല്ലാം ഉണ്ടാക്കുന്നില്ല അതേപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു ഫുൾ മുട്ട അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ബോൾ ഷേപ്പാക്കി എടുക്കുക. ആ ഒരു തേങ്ങൻ്റെ ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് ബോൾ ഷേപ്പ് ആക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി അതേപോലെ ചെയ്തെടുക്കാം. അങ്ങനെ കുറേയൊന്നും ബാക്കിയില്ല കേട്ടോ. കാരണം 5 മുട്ടയാണ് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ലായിരുന്നു. അതിൽ 2 മുട്ട പിന്നെ വെടുക്കായിട്ട് ചാടി. പിന്നെ ബാക്കിയുള്ളത് 3 മുട്ടയാണ്. അതിൽ 1 മുട്ട ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് പിന്നെ 2 എണ്ണേ ബാക്കി വന്നിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു തേങ്ങാമുറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശശിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി മസാല കുറച്ചുണ്ടേനു.
പിന്നെ ഈ ഒരു ചീസിൻ്റെ പേര് കണ്ടിട്ടില്ലേ, മിൽക്കി മിസ്റ്റിൻ്റെ ചീസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നോട് കുറേ പേര് നിങ്ങൾ ചീസ് ഇതുവരെ തീർന്നിട്ടില്ലേന്ന് ചോദിച്ചിട്ടുണ്ടേനു. അപ്പോൾ 1 കിലോൻ്റെ ചീസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ചീസാണ്, അടിപൊളി ചീസാണ്. മിൽക്കി മിസ്റ്റിൻ്റെ ആണ്. റേറ്റ് 300 ആ ഒരു റേറ്റിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും മിൽക്കി മിസ്റ്റിൻ്റെ വാങ്ങിച്ച് നോക്കുക കേട്ടോ. നല്ല ചീസി ആയിട്ടുള്ളൊരു ചീസാണ്, നല്ല ടേസ്റ്റ് ഉണ്ടേനു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മസാല ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ചീസ് ഉള്ളിൽ വെച്ചിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ ഒരു റെസിപ്പി ഞാൻ എവിടെയല്ലോ കണ്ടിട്ടുണ്ട്, ചീസി ബോൾസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതും അതേപോലെ കുറേ ബോൾസാക്കി എടുക്കലാണ്. നമ്മൾ ഇന്ന് തേങ്ങാമുറി മാത്രം ഉണ്ടാക്കാമെന്നതിനും വിചാരിച്ചിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇത് നോക്കി നമ്മൾ ഉണ്ടാക്കാൻ വിചാരിക്കാത്ത സാധനമാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് കുത്തിയതും കുറച്ച് ബാക്കിയുണ്ടേനു. നമ്മൾ തേങ്ങാമുറി കുറേ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടേനു ഉരുളക്കിഴങ്ങല്ലോ. അപ്പോൾ ഇന്ന് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചീസ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെൻ്റെ മോനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇങ്ങനെ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ബെറുങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിൽ ചീസ് വെച്ചിട്ട് അവരെന്തായാലും കഴിച്ചോളും. മുട്ടയിൽ മുക്കിയിട്ട് റൊട്ടിപ്പൊടി അങ്ങനെ ആക്കണമെന്നില്ല, ജസ്റ്റ് മൈദപ്പൊടിയിൽ കലക്കിയിട്ട് പൊരിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഓവനിലൊന്ന് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാലും മതി, അവർ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു ബോൾസ് നമുക്ക് കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലേനു, ഞാൻ ജസ്റ്റ് പറയുന്നതാണ്. പക്ഷേങ്കിൽ മറ്റേ മസാല വെച്ചിട്ടുള്ള ചീസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ചീസ് വെച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബെറുങ്ങനെ ഉരുളക്കിഴങ്ങിൽ വെച്ചത് ചീസ് വെച്ചത് അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലേനും. പക്ഷേ കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ റെഡിയാക്കിയിട്ട് നമ്മൾ മെയിൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ ഒരു മൈദപ്പൊടി കലക്കിയ ഒരു വെള്ളത്തിൽ, അതായത് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തതാണ്. അതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ റൊട്ടിപ്പൊടിയിലൊന്ന് മുക്കിയെടുക്കുക. പക്ഷെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ, അതായത് നമ്മൾ മൈദപ്പൊടി കലക്കിയ വെള്ളത്തിനേക്കാളും കൂടുതൽ എത്രയോ നല്ലത് നമ്മൾ മുട്ടയിൽ മുക്കിയെടുക്കുന്ന സമയത്താണ്. പൊരിക്കുന്ന സമയത്ത് ആ ഒരു ഡിഫറൻസ് നല്ലോണം മനസ്സിലാകുന്നുണ്ടേനു. ആ ഒരു മൈദപ്പൊടി പിടിക്കാത്ത പോലേനും ഉള്ളത്. എനിക്കറിയില്ല, എൻ്റെ അത് ജസ്റ്റ് കുറച്ച് ലൂസായിട്ടാണോ എന്നറിയില്ല. എനിക്കെന്തായാലും മുട്ടയിൽ മുക്കിയിട്ട് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ലുക്കിൽ കിട്ടൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും ആ ഒരു പെർഫെക്റ്റിൽ കിട്ടിയിട്ടില്ല. ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. 1 2 കറക്റ്റ് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഒരു പൊട്ടിപ്പോകുന്ന രൂപത്തിലേനും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കലാണ്. ഇനി നമുക്ക് ഉള്ള പണി എന്താ വെച്ചാൽ അവിടെയെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കലാണ്. അപ്പോഴപ്പോഴും ക്ലീനാക്കിയിട്ടില്ലെങ്കിൽ ബയ്യത്തേക്ക് നല്ല പണിയായിരിക്കും. പിന്നെ എൻ്റെ അടുത്ത് മുട്ടയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ മൈദപ്പൊടിയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും മുട്ടയിൽ മുക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം അത് ഏകദേശം നമ്മളെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി ഈ ഒരു ഉള്ളിവട ഫ്രൈ ചെയ്തെടുക്കലാണ്. ഒരു സ്പൂണ് വെച്ചിട്ട് ചെയ്തെടുക്കുക. കാരണം ഞാൻ പണ്ട് ഒരിക്കൽ ഉള്ളിവട ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ ഒരു ചെറിയ വിരൽ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്, എണ്ണ അതിൽ മുക്കിയിട്ട്. ഞാൻ കായ് പൊരിക്കുന്ന സമയത്ത് ഈ ഒരു ഉള്ളിവട പൊരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാണ് എണ്ണയിൽ കൈയിടാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാ പണിയെടുക്കുന്ന സമയത്ത് ഒരു പേടിയും ഉണ്ടാവില്ല, പക്ഷേ ഈ ഒരു ഉള്ളിവട ഇടാൻ എനിക്ക് ലോക പേടിയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിവട ചെറിയൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമ്മളിങ്ങനെ കോരി മാറ്റലാണ്. ഇനി ബാക്കിയുള്ളത് കൂടി ചുട്ടെടുത്തിട്ട് നമ്മൾ ആ ഒരു തേങ്ങാമുറിയും മറ്റേ ബോൾസെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ ആ നാരങ്ങ വെള്ളം ജ്യൂസ് അടിക്കാനെല്ലാം പോയിട്ടുണ്ട് എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ പണി തീർക്കുന്ന ഒരു ടൈപ്പാണ്. ബയ്യത്തേക്ക് വെക്കില്ല, ആ സ്പോട്ടിൽ ഞാൻ അവിടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ബയ്യ ഒരു പണിയും ഉണ്ടാവില്ല. അപ്പോൾ ജ്യൂസ് അടിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ബോൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. പിന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ബോൾസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴും ഇളക്കാൻ പാടില്ല. ഞാൻ ചെയ്തൊരു പൊട്ട തെറ്റാണത്. അപ്പോഴും ഇങ്ങനെ ഇളക്കി, അതുകൊണ്ട് തന്നെ എൻ്റെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ടേനു. അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ഒന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് പുറത്ത് കാണുന്ന വിധത്തിൽ. 2 ബാക്കിയെല്ലാം നല്ല കറക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒന്ന് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടേനു. അത് ഞാൻ ചെയ്തൊരു തെറ്റ് തന്നെയാണ് ഇങ്ങനെ ഇളക്കിയത്. പിന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മാത്രം വെച്ചിട്ടുള്ളതിനും ആ ഒരു കുഴപ്പമുള്ളൂ. മറ്റേതെല്ലാം നല്ല പെർഫെക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഉരുളക്കിഴങ്ങ് മാത്രം ആയതുകൊണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഈ ഒരു തേങ്ങാമുറി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു നെയ്യ് നമ്മൾ ഇന്നലെ പൊരിച്ച ഒരു എണ്ണയാണ്, അതുകൊണ്ടാണ് പിന്നെ വേറെ നല്ല എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാണ്ട് തന്നെ. ഈ ഒരു എണ്ണ പിന്നെ എന്തായാലും യൂസ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഇന്നലെയും മിഞ്ഞാന്നെല്ലാം എടുത്തതേനു. ഇനി എന്തായാലും ഈ ഒരു എണ്ണ കളയാന്ന് ചെയ്യാം.
അങ്ങനെ നമ്മളെ പൊരിക്കൽ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും പൊട്ടിച്ചിട്ട് നോക്കാം. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിൽ ചീസ് വെച്ചിട്ടുള്ളതാണ് ഞാൻ പൊട്ടിക്കുന്നത്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും അത്ര വലിയൊരു ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഉരുളക്കിഴങ്ങും ചീസും മാത്രമാണല്ലോ. ഞാൻ ഇത് കറക്റ്റ് പറയാൻ കാരണം ആരെങ്കിലും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കൊണയില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണല്ലോ പ്രശ്നം. അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയതാണ്. പക്ഷേ മറ്റേത് അടിപൊളി ടേസ്റ്റിനും നല്ല രസമുണ്ടേനും, നല്ല ചീസി ആയിട്ടുള്ളതാണ്. പിന്നെ ഇത് ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് വിചാരിക്കുന്നത്. നമ്മൾ ചൂടോടെ എന്തായാലും കഴിച്ചിട്ടില്ലല്ലോ. ഒരു മണിക്കൂർ മുന്നെയാണ് ഞാൻ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കൽ. ഇനി നമുക്ക് നമ്മളെ തേങ്ങാമുറി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടേനു. അപ്പോൾ എല്ലാവരും ഈ ഒരു തേങ്ങാമുറി ടേസ്റ്റ് ചെയ്ത് നോക്കുക. അല്ല ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ലൊരു ലുക്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു തേങ്ങൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നമ്മൾ എഗ്ഗ് കബാബ് ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ തന്നെ ഞാൻ ഏകദേശം അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പകുതി മുട്ട വെച്ചിട്ട് ചെയ്യുന്നത്, ഇത് നമ്മൾ ഫുൾ മുട്ട വെച്ചിട്ട് കട്ട് ചെയ്തെക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തുകൊണ്ടാണ് തേങ്ങാമുറി എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ മലബാർ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ആക്കിയ പാത്രം എല്ലാം ഒന്ന് കഴുകിയെടുക്കലാണ്. അപ്പം ഇനി എന്താ പരിപാടി? ഇനി പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. നോമ്പ് തുറക്കാനുള്ള ഒരു വെയിറ്റിംഗ് ആണ്. ഏകദേശം മേശയെല്ലാം സെറ്റാക്കി എടുക്കലാണ് അടുത്ത പരിപാടി. അനിയത്തിൻ്റെ ചായ ആച്ചൽ, ഉമ്മാൻ്റെ ഒറോട്ടി ആക്കൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മാമൻ്റെ തെരിയാച്ചി ഇന്നുണ്ട് കേട്ടോ. അപ്പം 2-3 നേരം എനിക്ക് തെരിയാച്ചി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടേനു, ഫോട്ടോ അടക്കം അയച്ചു തന്നിട്ടുണ്ടേനു. പിന്നെ നമ്മൾ അനിയത്തിൻ്റെ നാരങ്ങ വെള്ളം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടേനു. അത് ഞാൻ റിപ്ലൈ കൊടുത്തതാണ്, എന്നാലും ജസ്റ്റ് പറയാം. നാരങ്ങ വെള്ളത്തിൽ കുറച്ച് കസ്കസും ബത്തക്കയും മുറിച്ചിടലും മാത്രമാണ്. അതാണ് നമ്മളെ നാരങ്ങ വെള്ളം. പിന്നെ ഇന്ന് മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് നത്തൽ കറിയും പിന്നെ കൂന്തൽ കറിയുമാണ്. നല്ല മാങ്ങ ഇട്ട കൂന്തൽ കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ സ്പെഷ്യൽ കൂന്തൽ കറിയാണ്. നല്ല മാങ്ങയെല്ലാം ഇട്ട, പച്ചമാങ്ങയെല്ലാം ഇട്ട. അപ്പം അതും എല്ലാം റെഡി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ജ്യൂസെല്ലാം പറഞ്ഞിട്ട് റെഡിയാക്കി എടുക്കലാണ്. മോന് ഫസ്റ്റ് വന്നിരിക്കും കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒന്നും കഴിക്കുന്നില്ല. ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് ഓടുകയാണ് ചെയ്യുക. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ടേബിളൊന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് എന്തോ പോലെയേനു. എനിക്കിങ്ങനെ ടേബിളൊന്നും സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നോമ്പ് തുറക്കാൻ തന്നെ ഒരു മൂഡ് ഉണ്ടാവില്ല. നോമ്പ് നോക്കാത്ത പോലെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്ന് അതെല്ലാം സമാധാനമായിട്ടുണ്ട്. ടേബിളെല്ലാം ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഇന്നത്തെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആ ഒരു ഉള്ളിവട നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാര്യത്തിൽ പറയുന്നതാണ് കേട്ടോ. എൻ്റെ ഉപ്പാക്കെല്ലാം അങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം ഉള്ളിവട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം. മാഷാഅല്ലാ നമ്മൾ 22ാമത്തെ നോമ്പും അടിപൊളിയായിട്ട് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വ്ളോഗുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.